ಎಡರಂಗದ ವತಿಯಿಂದ ಫೆಬ್ರವರಿ 13ರಂದು ಎಡರಂಗ ಸಂಚಾಲಕರಾದ ಕಾಮ್ರೇಡ್ ಎ ವಿಜಯ್ ರಾಘವ ನೇತೃತ್ವರಾಗಿರುವ ಎಲ್ಡಿಎಫ್ ಉತ್ತರ ವಲಯ ಜಾಥಾ ಮಂಜೇಶ್ವರ ಮಂಡಲದ ಉಪ್ಪಳದಿಂದ ಪ್ರಯಾಣ ಆರಂಭಿಸಲಿದೆ. ಕೇರಳದ ಜನಪ್ರಿಯ ಮುಖ್ಯಮಂತ್ರಿ ಕಾಮ್ರೇಡ್ ಪಿಣರಾಯಿ ವಿಜಯನ್ ಜಾಥಾವನ್ನು ಉದ್ಘಾಟಿಸುವರು. ಇದರ ಭಾಗವಾಗಿ ಸ್ವಾಗತ ಸಮಿತಿಯ ಸಭೆಯನ್ನ ಸಾದಿಕ್ ಅಲಿ ಅವರ ಅಧ್ಯಕ್ಷತೆಯಲ್ಲಿ ಟಿ ಕೃಷ್ಣನ್ ಅವರು ಉದ್ಘಾಟಿಸಿದರು. ಎಡರಂಗ ನೇತೃತ್ವರಾದ ಕೆಆರ್ ಜಯಾನಂದ್, ಬಿವಿ ರಾಜನ್, ಜಯರಾಮ್ ಬಲ್ಲಗುಡೇಲ್, ರಘು ದೇವನ್ ಮಾಸ್ಟರ್, ಎಂ ಶಂಕರ್ ರೈ ಮಾಸ್ಟರ್, ಸಿಕೆ ಸುಬೇರ್, ಬೇಬಿ ಶೆಟ್ಟಿ, ಡೆನಿಸ್ ಡಿಸೋಸಾ ಮೊದಲಾದವರು ಉಪಸ್ಥಿತರಿದ್ದರು. ഈ രാജ്യത്ത് ബിജെപി ഉദ്ദേശിക്കുന്ന കാര്യങ്ങളും നടപടികളുമായി പോകാനുള്ള വേഗത മാധ്യമങ്ങൾ വിൽപ്പനടത്താനാണ് ബിജെപിയുടെ ഗവൺമെന്റ് മാറ്റുന്നത്. അപ്പൊ അതിനെ പ്രതിരോധിക്കുന്ന വളരെ നയങ്ങളുമായി പോകുന്ന ഈ ഗവൺമെന്റിനെ ദുർബലപ്പെടുത്താനും ഇല്ലായ്മ ചെയ്യാനും എല്ലാ രീതിയിലും പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിനുവേണ്ടി കോർപ്പറേറ്റ് മുതലാളിമാർ കോടിക്കണക്കിന് രൂപയാണ് ഈ ദൃശ്യമാധ്യമങ്ങൾക്കും പത്രമാധ്യമങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്നത്. നിരകാശല്ല, കോടിക്കണക്കിന് രൂപയാണ്. ആ കോടിക്കണക്കിന് ഉറുപ്പിക കോർപ്പറേറ്റ് മുതലാളിമാരുടെ ഈ പണത്തിൽ പണമൊഴുക്കിക്കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായി വ്യാപകമായ പ്രചരണം നടത്തുമ്പോൾ ആ പ്രചരണത്തിന് നടുവിലും ത്രിതല പഞ്ചായത്തുകളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തിളക്കമാർന്ന വിജയം കഴിച്ചത് ഈ ഗവൺമെന്റിന് ജനങ്ങൾക്ക് നൽകിയ സഹായങ്ങളും അതിന് നൽകിയ നമ്മുടെ വികസന പ്രവർത്തനങ്ങളും നമ്മൾ ദുർബലമായ ജനവിഭാഗങ്ങളെ സാമൂഹ്യമായി ഉയർത്തിക്കൊണ്ട്